ഓൺലൈനിൽ വാങ്ങിച്ചു. അപ്പൊന്നും വന്നില്ല, മദ്യവും വന്നില്ല. ആരു ചതിച്ചതാണേ? എന്റെ ഫോണ് ചതിച്ചതാണോ അതോ ആപ്പ് ചതിച്ചതാണോ? പിന്നെ 2 നാളത്തെ ഉറക്കം കളഞ്ഞിട്ട് ആപ്പ് ഞാൻ ഡൗൺലോഡാക്കി. ബെൽക്കോടെ ആപ്പൊന്ന് ഡൗൺലോഡ് ചെയ്യാനായി ഓപ്പോടെ ഫോണൊന്ന് ഓൺലൈനിൽ വാങ്ങിച്ചു. ആപ്പൊന്നും വന്നില്ല, മദ്യവും വന്നില്ല. ആരോ ചതിച്ചതാണ്. എന്റെ ഫോണ് ചതിച്ചതാണോ അതോ ആപ്പ് ചതിച്ചതാണോ? പിന്നെ 2 നാളത്തെ ഉറക്കം കളഞ്ഞിട്ട് ആപ്പ് ഞാൻ ഡൗൺലോഡാക്കി. ഓൺലൈനിൽ മദ്യം ബുക്ക് ചെയ്തു. ടോക്കൺ നമ്പർ 1 തന്നെ കിട്ടി. ഏർലി മോർണിംഗ് ചാടിയേടിയിട്ട് ക്യൂവിന്റെ മുന്നിൽ ചെന്നു നിന്നു. 3 ലിറ്റർ ജവാനും വാങ്ങി, കൂട്ടുകാരും ഒത്തടിച്ചു തീർത്തു. 4 കാലിൽ ആടിയാടി വീടിന്റെ ഡോറിന്റെ മുന്നിലെത്തി. ഡോറിൽ മുട്ടി അമ്മ വന്നു. ഡോറ് തുറന്നതേ ഓർമ്മയുള്ളൂ. വാളെടുത്ത് ആഞ്ഞു വിശി വെട്ടുകൊണ്ടിട്ടമ്മ താഴെ വീണു. എന്റെ നാട്ടുകാരെത്തി കയ്യോടെ പൊക്കി. ജീവിതം പോയി. എന്നെ മദ്യം ചതിച്ചതാണേ, ഞാൻ കുടിച്ചതും ഓവറാണേ. എന്റെ കയ്യിലെ കാശിനെ കടിക്കണ പട്ടിയെ വാങ്ങിയ പോലെയായി. ബെൽക്കോടെ ആപ്പൊന്ന് ഡൗൺലോഡ് ചെയ്യാനായി ഒപ്പോടെ ഫോണൊന്ന് ഓൺലൈനിൽ വാങ്ങിച്ചു. അപ്പൊന്നും വന്നില്ല, മദ്യവും വന്നില്ല. ആരു ചതിച്ചതാണേ? വേറൊരുത്തൻ മദ്യപിച്ച് വീട്ടിൽ ചെന്നച്ഛനെ തള്ളിയിട്ടു. 7-ാം നാളിൽ സഞ്ജയനം പോലീസുകാരുമൊത്താഘോഷിച്ചു. മദ്യപിച്ചിട്ടവൻ എന്തു നേടി? ആകെയുള്ള ഗുണം സർക്കാരിനും. പിന്നെന്തിനീ അക്രമങ്ങൾ നാട്ടിലും വീട്ടിലും ചെയ്തിടുന്നു. ഇന്ന് മദ്യപാനി ആരും തന്നെ ലക്ഷപ്രഭുക്കന്മാരായിട്ടില്ല. ഇനി ആയവരോ ആദ്യം തന്നെ കോടീശ്വരന്മാരായിരുന്നു. നീ ചിട്ടി പിടിച്ചും ചട്ടി ചുമന്നും നേടിയതെല്ലാം ഇനി ബാറിൽ കൊടുത്തിടണോ അതോ വീട്ടിൽ കൊടുത്തിടണോ? നിന്റെ നാട്ടാരുടെ മുന്നിൽ പട്ടിയെ പോലിനി ജീവിച്ചു തീർത്തിടണോ? മൂക്കറ്റം മോന്തിട്ട് കാട്ടുന്ന ചേഷ്ടകൾ നാട്ടിലെ പിള്ളേര് ഫോണിൽ പകർത്തിട്ട് പിന്നീട് വീഡിയോ വാട്സപ്പിൽ കാണുമ്പോൾ ആകെ തകർന്നു പോകും. ഇനി മേലിൽ കുടിക്കുകയില്ല എന്നുറച്ചൊരു തീരുമാനം. എങ്കിലും BAR എന്നുള്ള 3 അക്ഷരം കണ്ടാലെല്ലാം മറന്നുപോകും.